നമസ്കാരം, ഷാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് പത്തനംതിട്ട ജില്ലയിലുള്ള ശങ്കരൻ്റെ ബ്രോയിലർ കോഴി ഫാമിലെ വിശേഷങ്ങളായിട്ടാണ്. കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായിട്ട് ബ്രോയിലർ കോഴികളെ പരിപാലിക്കുകയും അതിൽ നിന്ന് നല്ല രീതിയിൽ വരുമാനം നേടുന്ന ഒരു കർഷകനാണ് ശങ്കരൻ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഇദ്ദേഹത്തിന് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ്, അതായത് ഇതിനകത്ത് ലാഭം ഉണ്ടായിട്ടുണ്ട്, നഷ്ടം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. പുതിയതായിട്ട് ബ്രോയിലർ കോഴി ഫാം ആരംഭിക്കുന്നവർക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ശങ്കരൻ ചേട്ടൻ്റെ ഫാമിലെ വിശേഷങ്ങൾ നമുക്ക് കണ്ടു നോക്കാം. ശങ്കരൻ ചേട്ടൻ ഇപ്പം എത്ര വർഷമായിട്ട് ഈ ഒരു ബ്രോയിലർ ഫാമിംഗ് ചെയ്യുന്നുണ്ട്? ഞാൻ 2014 തുടങ്ങിയത്. തുടങ്ങിയപ്പം ഞാൻ ഒരു 700 കോഴി ആദ്യം ഇട്ടത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു 42-43 ദിവസം ആകുമ്പോൾ തൊട്ട് പിടിക്കാൻ തുടങ്ങും. 45-46 ആകുമ്പോഴത്തേക്ക് പിടിച്ച് കഴിയും. മിക്കവാറും ഞാൻ ഹോൾസെയിലിൽ അങ്ങ് കൊടുത്തു മാറുകയത്. അതെന്ന് പറയുന്നത് തീറ്റ പിന്നെ ഒരു 3-4 കിലോ തീറ്റ ആവും അപ്പോഴത്തേക്ക്, ആ സമയം കൊണ്ട്. ഇപ്പോഴും തീറ്റയ്ക്ക് വില കൂടുതലാണ്. ഇപ്പം കുഞ്ഞുങ്ങൾക്കും വില കൂടുതലാണ്. ഇപ്പം വലുതായിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. അതെന്ന് പറയുന്നത് എന്നും കോഴികൾ കിടക്കണം. ചിലപ്പം ഭീമമായ നഷ്ടം വരും, ചിലപ്പം എന്തെങ്കിലും കിട്ടുകയും ചെയ്യും, ചിലപ്പം മുതലേ കിട്ടും. അങ്ങനെ അതിൻ്റെ വരുന്നത്. അപ്പോൾ എന്നും കോഴി കിടന്നില്ലേ ഇത് നഷ്ടമാണ് വരുന്നത്. അപ്പോൾ ഒരു വേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത വേക്ക് കിട്ടുമല്ലോ എന്നുള്ളൊരു ധാരണയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് അങ്ങ് താഴ്ചയിൽ നിൽക്കത്തില്ല. ഇത് ഒരു 1-2 ട്രിപ്പ് കഴിയുമ്പോഴേലും ഒരു മാറ്റം വരും. പിന്നെ അതിന് ഒരു 2-3 കൂടുതലും വേണം. ഒന്ന് ഇട്ട് കഴിഞ്ഞ് ഒരു 10-20-25 ദിവസം കഴിയുമ്പോഴേലും അടുത്ത കൂട്ടിലേക്ക് ഇടണം. അങ്ങനെ എന്നും നമുക്ക് ഒരു കോഴി ഒരു 2 മാസത്തിൽ ഒരു 2 പ്രാവശ്യം എല്ലാം പിടിക്കത്തക്ക രീതി കോഴി ഇടുക. നിലവിലിപ്പോൾ നമുക്ക് എത്ര ഷെഡ് ഉണ്ട് ഇവിടെ? എനിക്കിപ്പോൾ 3 ഷെഡുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കപ്പാസിറ്റി എത്ര കോഴി വരെ ഇടാൻ പറ്റുമോ? പിന്നെ ഇതിനകത്ത് 900 ഇടുന്നത്, അതിനകത്ത് 700 വീതം ഇടുന്നത്. അപ്പോൾ എപ്പോഴും നമുക്ക് കോഴി കിടന്നതിലേ ഇതിന് വല്ലതും പ്രയോജനം കിട്ടും. നമ്മളിവിടെ ഇൻ്റഗ്രേഷൻ ആണോ ചെയ്യുന്നത്, അതോ നമ്മൾ തന്നെ വളർത്തിയിട്ട് കടക്കാർക്ക് കൊടുക്കണോ? ഞാൻ ഇവിടെ വളർത്തിയിട്ട് ഹോൾസെയിലുകാർ വരും, അവർക്കങ്ങ് കൊടുക്കും. കടക്കാർ വരുവാണെങ്കിൽ കട്ടിങ്ങുകാർ വരുവാണെങ്കിൽ കൊടുക്കും. ഇവിടെ കട്ടിങ് ഇല്ല. ആ സമയത്ത് ആരും വരുവാണെങ്കിൽ ഒരു കോഴി തരണം എന്ന് പറയുകയാണെങ്കിൽ അവർക്കങ്ങ് കൊടുക്കുന്നുള്ളേ ഉള്ളൂ. അത് അന്നത്തെ ആ ഫാം റേറ്റ് അനുസരിച്ച് വില. ഇപ്പം പേപ്പറിലൊക്കെ ഫാം റേറ്റ് വരുന്നുണ്ട്, പക്ഷേ ഇപ്പം ഫാം റേറ്റിനെക്കാട്ടി കുറച്ചൊക്കെയാണ് പിടിക്കുന്നതെന്ന് പറയുന്നു. ചേട്ടൻ ഇപ്പം ഇവിടെ എങ്ങനെയാണ് നമ്മൾ കോഴി കുഞ്ഞിനെ എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? അതുപോലെ തന്നെ തീറ്റയും കാര്യങ്ങളെല്ലാം എവിടെ നിന്നാണ് വാങ്ങിക്കുകയല്ല ചെയ്യുന്നത്? ഞാനിപ്പം തീറ്റ എടുക്കുന്നത് ഭരണിക്കാവിൽ നിന്നാണ്. അപ്പം തീറ്റ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് പുതിയ തീറ്റ കിട്ടത്തക്ക രീതിയിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് വേണം. കാരണം എന്നും സെയിൽസ് നടക്കുന്ന കടയിൽ നിന്ന് നമ്മൾ തീറ്റ എടുക്കാവും. അല്ലെങ്കിൽ നമ്മൾ എടുത്തിട്ട് വെച്ചാൽ അത് തീറ്റ പൂക്കും. ചിലപ്പം 2 ആഴ്ച 3 ആഴ്ച കഴിയുമ്പം തീറ്റ പൂക്കും. അതുകൊണ്ട് നമ്മൾ കോഴിക്ക് കൊടുത്താൽ അത് എപ്പോഴും കോഴി മാറ്റിക്കും, ചത്തിരിക്കും. യാതൊരു സംശയമില്ല. അവരെപ്പോഴും പുതിയ തീറ്റ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ എടുക്കും. കോഴിക്കുഞ്ഞിനെ പിന്നെ കോഴിക്കുഞ്ഞിനായപ്പോൾ എടുക്കുന്നത് വെങ്കടേഷിൻ്റെയാണ്. തുടക്കം മുതലേ വെങ്കടേശ്വരുടെ അല്ല, ഞാൻ ആദ്യം എടുത്ത കോമർലയുടെയായിരുന്നു. കോമർലയുടെ എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ പെരുമ്പാവൂന്ന് എടുത്തു കഴിഞ്ഞ് ഞാൻ പിന്നെ കൊല്ലത്തുനിന്ന് എടുത്തു. അപ്പം പിന്നെ എനിക്ക് ഇപ്പം സ്ഥിരമായിട്ട് തന്നിരിക്കുന്ന വെങ്കടേഷിൻ്റെ, അത് 3 വർഷം കൊണ്ട് അവർ തന്നിരിക്കുന്നു. അപ്പോൾ അതിന് മറ്റുള്ളതിനകത്ത് എന്തെങ്കിലും വ്യത്യാസം, തൂക്ക കൂടുതൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അവരിവിടെ വന്നായിരുന്നു, കമ്പനിയുടെ ആൾ വന്നായിരുന്നു. ഇവിടെ ഒരു പ്രാവശ്യം ഇവിടെ കമ്പനിയുടെ ആൾ വന്നു, ടോണി എന്ന് പറയായിരുന്നു. അയാൾ ഇവിടെ വന്ന് എന്നോട് കൊച്ചടാ, ഞാൻ പറഞ്ഞു ഇന്നോല്ല, എൻ്റെ സാഹചര്യം ഇന്നതാ കൊച്ചടാ, ഞാൻ ചിലപ്പം 10 ദിവസത്തേക്ക് ക്യാപ്പിൽ ഞാൻ പിന്നെ കുഞ്ഞുങ്ങളെ വരാം, കൊച്ചൻ പറയുന്ന സമയത്ത് തരാം, പിന്നെ ബാങ്കിൽ അങ്ങ് പൈസ ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇട്ടുകൊണ്ട് കൊടുക്കായിരുന്നു. അപ്പം മുൻപേ പൈസ അടയ്ക്കണം എന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് ഞാനും കമ്പനിയുടെ ആളുമായിട്ടുള്ള പരിചയത്തിൻ്റെ പേരിൽ അത് ഞാൻ ഓർഡർ ചെയ്താൽ തന്നെ ഒരാഴ്ചയ്ക്ക് എനിക്ക് കുഞ്ഞുങ്ങളെ തരും. അപ്പോൾ മിനിമം എത്ര കോഴി വേണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല, അങ്ങനെയില്ല. നമ്മൾ പറയുന്നത് അവരിപ്പം ഞാൻ ഒത്തിരി പേർക്ക് ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. 400 കൊണ്ട് കൊടുക്കുന്നുണ്ട്, 500 കൊടുക്കുന്നുണ്ട്, 1000, 2000, 3000. ഇപ്പം 10,000-ൻ്റെ ഒരു കൂടെ ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്. ആളിവിടെ വന്നായിരുന്നു. നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു കോഴിക്കോട് നമുക്ക് എത്ര കോഴി കുഞ്ഞിടാൻ പറ്റും? 1000 സ്ക്വയർ ഫീറ്റ് തന്നെ വേണം കോഴി ഇടാൻ. 1000 ഒരു കോഴിക്ക് 1 സ്ക്വയർ ഫീറ്റ് കുറയരുത്. ഒരു 2 സെൻറ്റിമീറ്റർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അത്ര നല്ല. നമുക്ക് തുടക്കത്തിൽ ഇപ്പോൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളല്ലേ ഇവിടെ കൊണ്ടുവരുന്നത്? അന്നത്തെ കുഞ്ഞുങ്ങൾ. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം മുതൽ പിടിക്കുന്നതിനും വരെയുള്ള അതിന് ഏതൊക്കെ രീതിയിലുള്ള ഫുഡാണ് കൊടുക്കുന്നത്? അപ്പം നമ്മൾ കോഴിയെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇന്നപ്പം തരുമെന്ന് പറയും. പിന്നെ വരും, കോഴിക്കുഞ്ഞുങ്ങൾ വരുമെന്ന് പറയും. അവർ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ അവർ ഒന്ന് ഇന്നത്തെ കൂട്ടിലിറക്കിയിട്ടിട്ട് പോകും.
കൂട്ടിലിറക്കിയിട്ടിട്ട് പിന്നെ നമ്മൾ അന്നേരം തന്നെ അതിനെ വാക്സിൻ കൊടുത്ത് അവർ കൊണ്ടുവരുന്നത്. അത് കഴിയുമ്പോൾ നമ്മൾ ഈ ഗ്ലൂക്കോസൊക്കെ ഗ്ലൂക്കോസും പിന്നെ കാൽസ്യവും ചെറിയ തോതിൽ വെള്ളത്തിൽ ചേർത്ത് നമ്മൾ കൊടുക്കും. 7ാം പക്കം നമ്മൾ പിന്നെ ലെസോട്ട എന്ന് പറഞ്ഞൊരു വാക്സിൻ ഉണ്ട്. എന്തെങ്കിലും അസുഖം വരാതിരിക്കാനെന്നാണ് അവർ പറയുന്നത്. പിന്നെ അത് കൊടുക്കണം. പിന്നെ 14ാം പക്കവും അതുപോലെ IB എന്നും പറഞ്ഞിട്ടുണ്ട്, അതും കൊടുക്കണം. പിന്നെ നമ്മൾ എന്തിനും ക്രമത്തിൽ കൂടുതലായിട്ട് കോഴിയെ ചാവുകയാണെങ്കിൽ നമ്മൾ ഉടനെ ആശുപത്രി വിവരം അറിയിക്കണം, മൃഗാശുപത്രി വിവരം അറിയിക്കണം. ഞാൻ പോകുന്നതെന്ന് പറയുന്നത് ഇവിടെ തിരുവല്ല മഞ്ചാടിയിലാണ് പോകുന്നത്. അവിടെ ബയോക്സിൻ ഉണ്ട്. അവിടെ ചെന്ന് ഞാൻ വിവരം പറയും. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു 5-6 തീരെ കുഞ്ഞുങ്ങളാണെങ്കിൽ 5-6 എണ്ണത്തിനെ കൊണ്ടുപോകും, 1-2 എണ്ണത്തിനെ ചാവാത്തനെയും കൊണ്ടുപോകും. അപ്പോൾ അവരവിടെ ബയോക്സിൻ ചെയ്യും. ബയോക്സിൻ ചെയ്ത് ഇന്ന അസുഖമെന്ന് പറയും. അപ്പോൾ പിന്നെ നമ്മളതനുസരിച്ച് അവർ പറയുന്ന മരുന്ന് ഇവിടെ കൊണ്ട് കൊടുക്കും. ഇവിടെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എത്ര ദിവസം നമ്മൾ ബ്രോഡിങ് കൊടുക്കാറുണ്ട്, ചൂട് നൽകാറുണ്ട്? ചൂടിന് 2 ആഴ്ച കൊടുക്കണം. ആദ്യത്തെ 3 ദിവസം നല്ലപോലെ കൊടുത്തവർ ഒരു കോഴിക്ക് ഒരു വാട്സ് വെച്ച് വേണം. 1000 കോഴി ഉണ്ടെങ്കിൽ 1000 കോഴി ഉണ്ടെങ്കിൽ 10 ബൾബ് ഇടണം, 100ൻ്റെ 10 ബൾബ് ഇടണം. അത് 3 ദിവസം കണ്ടിന്യൂ ആയിട്ട് കൊടുക്കണം. പിന്നെ ഓരോ ബൾബ് കുറയ്ക്കാം, കുറച്ച് 2 ആഴ്ച കൊണ്ട് ബൾബ് ഇല്ലാതെ വെക്കും. ഇപ്പോൾ ഇടയ്ക്ക് കറണ്ടിൻ്റെ പ്രശ്നമൊക്കെ കറണ്ട് പോവുകയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അങ്ങനെ പ്രത്യേകിച്ചായിട്ട് പോകുന്നില്ല. ഇവിടെ സാറിന് പോകാറില്ല. അങ്ങനെ ഒരു ദിവസം പോയെന്ന് പറഞ്ഞ് മരിക്കത്തൊന്നുമില്ല, ചാവത്തൊന്നുമില്ല. അല്ല ഇൻവേർട്ടറോ അല്ലെന്നുണ്ടെങ്കിൽ അതിന് കറണ്ടിന് പകരമായിട്ടുള്ള അങ്ങനൊന്നും ഞാൻ വെച്ചിട്ടില്ല. അങ്ങനൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എത്ര ദിവസം ഈ തീറ്റയുടെ ക്രമം എന്ന് പറഞ്ഞുതരാം? ഏതൊക്കെ പ്രായത്തിൽ ഏതൊക്കെ തീറ്റ കൊടുക്കും? പിന്നെ ഫ്രീ സ്റ്റാർട്ടർ എന്ന് പറയും ഉണ്ടാകുക. അത് എത്ര ദിവസം കൊടുക്കണം ഫ്രീ സ്റ്റാർട്ടർ? ഫ്രീ സ്റ്റാർട്ടർ ഒരു 10 ദിവസം കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. പിന്നെ ഫ്രീ സ്റ്റാർട്ടർ അത് കഴിയുമ്പോൾ സ്റ്റാർട്ടറുണ്ട്. സ്റ്റാർട്ടർ ഒരു 24 ദിവസം വരെ, 24-25 ദിവസം വരെ കൊടുക്കും. അത് കഴിയുമ്പോൾ ഫിനിഷർ. പിന്നെ അത് പിടിക്കുന്ന വരെ ആ തീറ്റ കൊടുക്കുന്നത്. പിന്നെ ഏകദേശം ഒരു 40 ദിവസം കൊണ്ട് ആവറേജ് ഒരു എത്ര തൂക്കം വരെ വരുന്നുണ്ട് കോഴി? ആവറേജ് 40 അല്ല, 42 ദിവസം എന്ന് പറയുന്നത്. 42 ദിവസം കൊണ്ട് 2 കിലോ ആവറേജ് 200 കൂടുതലൊന്നും വരാനില്ല, അല്ലെങ്കിൽ 200-200. അതിൽ നമ്മുടെ വലിയ ഈ കണ്ടത്തറമ്പൊക്കെയുള്ള പിന്നെ കൂടാന്നെങ്കിലുണ്ടല്ലോ, ഇതിന് തണുപ്പാണ് വേണ്ടി. ഒരു പരിധി കഴിയുമ്പോൾ ഇതിന് തണുപ്പാണ് വേണ്ടി. അത് കയറി നല്ലപോലെ വളരും കോഴികൾ. പിന്നെ ആവറേജ് നമുക്ക് ഒരു 200-200 കൂടുതൽ കിട്ടത്തില്ല ആവറേജ് പിടിക്കുമ്പോൾ. അതിനകത്ത് 1.25 കിലോ കാണും, 2.5 കിലോ കാണും. അപ്പോൾ ആവറേജ് തൂക്കി പോകുമ്പോൾ നമുക്ക് ഒരു 200-200 കൂടുതലൊന്നും പറ്റുന്നില്ല. അവന്മാർക്ക് നമുക്കെന്ന് പറയുമ്പോൾ തീറ്റ എന്ന് പറയുന്നത് ഇപ്പോൾ 1 കിലോ തീറ്റയ്ക്ക് തന്നെ 31 രൂപ. ഓരോ കമ്പനിക്കാരുടെ ഓരോ വിലയാണ്. അപ്പോൾ 4 കിലോ തീറ്റ തിന്നും 45 ദിവസം കൊണ്ട് പിടി. നല്ല ആരോഗ്യമുള്ള കോഴിയാണ് 45 രൂപ. അതിന് ആവറേജ് പിടിക്കുമ്പോൾ 200-200 കൂടുതൽ വരത്തില്ല. ഈ ഒരു കൂടിൻ്റെ കാര്യം പറഞ്ഞു. ഈ ഒരു കൂട് നിർമ്മിക്കുമ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? കൂട് നിർമ്മിക്കുമ്പോൾ ആദ്യം നമ്മൾ വായു ഉയർത്തക്ക രീതിയിൽ നെറ്റടിച്ച് ഇതുപോലെ എപ്പോഴും ഇതിൻ്റെ തല പൊങ്ങി നിൽക്കണം. കോഴി നിൽക്കുമ്പോൾ ഒരു പ്രായം കഴിയുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ തല പൊങ്ങി നിൽക്കത്തക്ക രീതിയിൽ അതിൻ്റെ വായു കയറത്തക്ക കാറ്റ് കയറത്തക്ക രീതിയിൽ നിൽക്കണം. തല പൊക്കി വെക്കുമ്പോൾ ഒരു വരിക്കട്ടെ കൂടുതൽ വെക്കരുത് വശങ്ങളിലല്ലേ? അതെ. പിന്നെ കൂടിന് എത്രത്തോളം ഹൈറ്റ് വേണം? ഹൈറ്റ് കൂടുന്ന ഏറ്റവും നല്ലത് ചൂട് അടിക്കാതിരിക്കുന്നതിന് ഏറ്റവും നല്ലത് ഒരു 10-12 അടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. നമ്മൾ ഈ വിത്തുന്നുള്ള ചൂട് താങ്ങണം. 30 ഡിഗ്രി താഴെ നിൽക്കണം എപ്പോഴും ചൂട് കൂടിനകത്ത്. എന്നാലേ അതിൽ കൂടുതലാണെങ്കിൽ കോഴി ചാവും. അത് യാതൊരു സംശയമില്ല. നമ്മുടെ ഇടയ്ക്ക് പിന്നെ ഇത് തറഭാഗം കോൺക്രീറ്റ് അല്ലേ? തറ ഇത് കോൺക്രീറ്റ്. അപ്പോൾ അതിന് മുകളിൽ നമ്മൾ എന്താണ് വിരിച്ചു കൊടുക്കുന്നത്? കോൺക്രീറ്റ് ഇട്ടിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾ വരുന്നതിൻ്റെ പിന്നെ കുഞ്ഞുങ്ങളിൽ നിന്ന് വരുവാണെങ്കിൽ നമ്മളിങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കും. ഈ തകിട് വെച്ച് ഒരു 1.5-2 മീറ്റർ ചുറ്റുള്ള ഒരു തകിടുണ്ടാക്കും. ആ തകിടിനകത്ത് ലിറ്റർ ഇട്ടിട്ട് അതിൻ്റെ മണ്ടേ പേപ്പർ ഇട്ടിട്ട് പിന്നെ ആ കുഞ്ഞുങ്ങളെ അതിനകത്തിലാണ് ഇറക്കി. പിന്നെ അതിനകത്ത് ചെറിയ കപ്പുണ്ട്. ആ കപ്പിനകത്ത് വെള്ളം അതിൽ ഇരിക്കുന്ന ചെറിയ പാത്രമില്ലേ, ആ പാത്രം പോലുള്ള പാത്രത്തിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കും. അത് അങ്ങനെ നമ്മൾ ഒരു 4-5 ദിവസം ആകുമ്പോഴത്തേക്ക് പിന്നെ അവർ വലിയ പാത്രത്തിൽ നിന്ന് വെള്ളം കുടിച്ചു തുടങ്ങും. അപ്പോൾ എത്ര ദിവസം കഴിയുമ്പോഴേ ഈ ഒരു തകിടിൻ്റെ ഒരു റൗണ്ട് മാറ്റുന്നത്? അത് 4 ദിവസം കഴിയുമ്പോൾ അത് തകിട് ഒരാഴ്ച കഴിയുമ്പോൾ മാറ്റാം. നമ്മൾ എപ്പോഴും ചൂട് നിൽക്കണം. പിന്നെ അപ്പം ലൈറ്റ് ഇട്ട് കൊടുക്കണം. തണുപ്പാണെങ്കിൽ ഇട്ട് കൊടുക്കണം. ചൂടാണെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
എത്ര ഒരു തീറ്റ പാത്രത്തിൻ്റെ വെള്ളപ്പാത്രത്തിൻ്റെയും കണക്ക് അതെങ്ങനെയാണ്? എത്ര കോഴികൾക്ക് എത്ര പാത്രമാണ് വേണ്ടിയത്? ഒരു 40 കോഴിക്ക് ഒരു തീറ്റപാത്രം വേണം, ഒരു 50 കോഴിക്ക് ഒരു വെള്ളപ്പാത്രം വെക്കണം. ആ ഒരു രീതിയിലാണ് രീതിയിലാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ തീറ്റപാത്രം വെള്ളപ്പാത്രമൊക്കെ എവിടെ നിന്നാണ് വാങ്ങിച്ചത്? നമ്മൾ ഇവിടെ ഞാൻ പറണിക്കാവ് നിന്ന് മേടിച്ചിട്ടുണ്ട്, പന്തളത്തു നിന്ന് മേടിച്ചിട്ടുണ്ട്. ഇവിടെ കടകളിലുണ്ട്, പിന്നെ ഇതിൻ്റെ ആയിട്ട് തീറ്റ കൊടുക്കുന്ന കടകളിൽ ഇത് കിട്ടും. നമ്മൾ കൂടുതൽ വേണ്ടിയവരൊക്കെ കമ്പനിക്കാരോട് ഓർഡർ ചെയ്ത് മേടിക്കുന്നവരുണ്ട്. ഇത് ഞാൻ പലപ്പോഴായിട്ട് മേടിച്ചതാണ്. ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം കോഴി വളർത്തൽ ഇപ്പോൾ ഒരു 6-7 വർഷമായിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതലായിട്ട് അസുഖങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ രോഗങ്ങൾ വന്ന് കണ്ടിട്ടുള്ള ഏത് സാഹചര്യത്തിലാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഏതൊക്കെ അസുഖങ്ങളാണ്? കൊണ്ടുവന്ന് 2 ദിവസം 2-3 ദിവസം കഴിയുമ്പം ചിലപ്പോൾ ഈ വാ പൊളിച്ച് ചാവുക, അതൊരു ഇൻഫെക്ഷൻ ഉണ്ടെന്ന് അവർ പറയുന്നത്. അതിന് നമ്മൾ അന്നേരം തന്നെ മരുന്ന് കൊടുക്കും, അല്ലെങ്കിൽ അത് കൂട്ടത്തോട് ചത്തുപോകും. അത് ന്യൂമോണിയ എന്നും പറയാം, ഇൻഫെക്ഷൻ ഉണ്ടെന്ന് പറയാം. അത് ഡോക്ടർ പറയുന്നത് അത് 4-ാം പക്കം തൊട്ടാണ് തുടങ്ങുന്നതെന്നാണ് പറയുന്നത്. 3 ദിവസത്തേക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ തന്നെ അതിന് വേണ്ട ആഹാരങ്ങളുണ്ട്. 2-3 ദിവസത്തേക്കുള്ള ആഹാരം തന്നെ ഇതിനുണ്ട്. അതിൽ പിന്നെ ഈ കരുവെല്ലാം കൂടെ അന്നേരം കട്ടയൊന്നും ആകത്തില്ലേ കൊണ്ടുവരുമ്പോൾ, ആ ആഹാരം തന്നെ അത് വലിച്ചെടുക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിയുമ്പം പിന്നെ ഈ അസുഖം ഉണ്ടെങ്കിൽ കാണിക്കും, പെട്ടെന്ന് വാ പൊളിച്ച് പെട്ടെന്ന് മണിക്കൂർ കൊണ്ട് കോഴികൾ ചാവാൻ തുടങ്ങും. അന്നേരം തന്നെ നമ്മൾ ആശുപത്രി പോക്കണം. അപ്പോൾ നമുക്കൊരു 3-4 പ്രാവശ്യം പിന്നെ നമ്മൾ വളർത്തി കഴിയുമ്പോൾ തന്നെ അറിയാം ഇന്ന അസുഖമാണെന്ന് പറയും. പിന്നെ അതിനുള്ള അവരന്ന് എഴുതി തരുന്ന മരുന്ന് നമ്മൾ കൊടുക്കുക. പിന്നെ അതെല്ലാം അവിടെ നിൽക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ കൊണ്ടുപോയി കാണിക്കണം. ഇത് സാറിന് മുട്ടക്കോഴിയെ പോലൊക്കെ പരസ്പരം കൊത്തുകൂടാറുണ്ടോ? ഇല്ല, ഇത് കൊത്തത്തില്ല. നമ്മൾ ഈ പറയുന്ന തീറ്റയല്ലാതെ ഇടയ്ക്ക് പിന്നെ 7-ാം ദിവസവും 14-ാം ദിവസവും കൊടുക്കുന്നുണ്ട്. അതല്ലാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് കാൽസ്യം പോലെ കൊടുക്കാറുണ്ടോ? കാൽസ്യം ഉണ്ട്. കാൽസ്യം ഉണ്ട്. ഇത് ബി കോംപ്ലക്സും കാൽസ്യം കൊടുക്കും നമ്മൾ. അത് എല്ലാ ദിവസവും കൂടെ എങ്ങനെയാണ് അതിൻ്റെ ഒരു കൊടുപ്പ്? അത് വെള്ളത്തിൽ, ഈ ടാങ്കിനകത്ത് വെള്ളത്തിൽ കുറച്ച് ഒഴിക്കും. അതിന് ആദ്യത്തെ തന്നെ എഴുതിയിട്ടുണ്ട്, കാൽസ്യത്തിൻ്റെ അളവ് അവർ എഴുതിയിട്ടുണ്ട്. 100 കോഴിക്ക് ഇത്ര എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ മേടിക്കുമ്പോൾ അകത്ത് എഴുതിയിട്ടുണ്ട്. ആ അനുസരിച്ച് നമ്മൾ ടാങ്കിനകത്ത് ഒഴിച്ച് കൊടുക്കും. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ആ ടാങ്കിൽ നിന്ന് വെള്ളം ഇതിനകത്തോട്ടിങ്ങ് വന്ന് കപ്പിനകത്ത് വീണ് അത് കുടിക്കും. പിന്നെ വെള്ളം തിരിക്കേണ്ടി വരുന്നത് നമ്മൾ 2 ടാങ്കാണ്, ഒന്ന് മരുന്ന് കൊടുക്കാനും ഒന്ന് അല്ല വെള്ളം കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളൊന്ന് ഓഫാക്കിയിട്ട് പിന്നെ വെള്ളം അങ്ങ് വിടും. അങ്ങനെ കൊണ്ടിരിക്കും. ഇപ്പോൾ തറയിൽ ലിറ്റർ ഇടുന്നതിൻ്റെ കാര്യം പറയാം, അത് നമ്മൾ എത്ര ദിവസം കഴിയുമ്പോൾ അത് മാറ്റേണ്ടി? അല്ലാതെ ഇടയ്ക്ക് അല്ല, ഇത് മാറ്റത്തില്ല. ഇട്ട് കഴിയുന്ന ലിറ്റർ പിന്നെ നമ്മൾ കോഴിയെ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ വാരി പിന്നെ കഴുകി ലോഷനോ അണുനാശ ചെയ്ത് കഴുകണം. കഴുകി അണുനാശ ചെയ്ത് ഒരാഴ്ചയിൽ ഇട്ടേക്കും കൂട്. എന്നിട്ട് പുതിയ കോഴികളെ പുതിയ കോഴികളെ ഇടും. അപ്പോൾ ഈ 45 ദിവസത്തിനിടയ്ക്ക് ഈ പറയുന്ന ഇളക്കും. അത് ആഴ്ച 2-3 ദിവസം ഇളക്കണം. ഈ കട്ടയാണ് എപ്പോഴും നമ്മൾ ഈ ഉമ്മുക്കരി പരുവത്തിൽ കിടക്കത്തക്ക രീതി, ഇങ്ങനെ പൊടിയായിട്ട് കിടക്കത്തക്ക രീതിയിൽ കിടക്കണം. കട്ടയായി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഇളക്കിക്കണം. അത് 45 ദിവസം കൊണ്ട് ഒരു 1.5 ഇഞ്ച് ലിറ്റർ വേണ്ടി വരും. നമ്മൾ ഒരു ദിവസം ചേട്ടൻ എത്ര സമയം ഈ ഒരു കോഴി ഫാമിൽ ചിലവഴിക്കാറുണ്ട്? നമുക്ക് എത്രത്തോളം സമയം ആവശ്യം വരുന്നുണ്ട്? അങ്ങനെ സമയം വരുന്നതെന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കോഴി വരുന്ന പറഞ്ഞാൽ ചില പ്രയാസം കൂടുതലുണ്ട്. അതിനെ നോക്കണം. അത് ദിവസം 2-3 പ്രാവശ്യം കയറി നോക്കണം. ചിലപ്പോൾ മണിക്കൂർ ഇടവിട്ട് വന്ന് നോക്കും. ഇത് പെരയിടുമ്പോൾ ഞാൻ കൂടെ വന്ന് നോക്കും. പിന്നെ അത് കഴിഞ്ഞ് ഒരു പരിധി കഴിയുമ്പോൾ പിന്നെ രാവിലെയും വൈകിട്ടും പിന്നെ വന്ന് നോക്കത്തേ ഉള്ളൂ. നമുക്ക് മറ്റുള്ള കൃഷികളിലൂടെ കൊണ്ടുപോകാൻ പറ്റുന്നതാണോ ഒരു ബ്രോയിലർ ഫാമിംഗ്? കൊണ്ടുപോകാം. മറ്റു കൃഷികളിലൂടെ കൊണ്ടുപോകാം. എനിക്ക് വേറെ പുരയുണ്ട്, അതിനകത്ത് കൊണ്ട് ഞാൻ ഈ വളമെല്ലാം ജോലിക്കാരുണ്ട്. അവർ സഹായിക്കും. 2 പേര് എനിക്ക് പണിക്കാരുണ്ട്. ഈ കോഴി കുഞ്ഞുങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാണ് വരുന്നത്? കോഴി കുഞ്ഞുങ്ങളെ ഇപ്പോഴാകുമ്പം ഇന്ന് കമ്പനി വില എന്ന് പറയുന്നത് 49 രൂപ. ഈ 49 രൂപയ്ക്ക് എടുത്ത് പിന്നെ നമുക്ക് ഒന്നും കിട്ടത്തില്ല. എപ്പോഴും നമുക്ക് കിട്ടണമെങ്കിൽ ഒരു 25 രൂപയിൽ താഴെ കുഞ്ഞുങ്ങൾ നിൽക്കണം. കുഞ്ഞുമല്ല 25 താഴെ നിൽക്കുകയെങ്കിൽ അവർക്കും പ്രയോജനമാകും നമുക്കും. ഇത് പെട്ടെന്നായിരിക്കും കമ്പനി പിന്നെ തീറ്റ വില വർദ്ധിപ്പിക്കുന്നത്. തീറ്റ വില ഇത് രണ്ടും കൂടെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും താങ്ങാൻ ഒക്കത്തില്ല. എനിക്ക് 1 ലക്ഷം രൂപ വരെ പിന്നെ ഒറ്റ കൂട്ടിന് പോയിട്ടുണ്ട്. അതെന്തുകൊണ്ടായിരിക്കും ആ ഒരു നഷ്ടം വന്നത്? കഴിഞ്ഞിടയ്ക്ക് പക്ഷിപ്പനി വന്നല്ലോ. പക്ഷിപ്പനി വന്നു പറഞ്ഞാൽ 90 രൂപയെ കിടന്ന കോഴിയാണ് പിറ്റേ ദിവസം 35 രൂപയ്ക്ക് പോലും ആർക്കും വേണ്ടാവുന്നത്. അങ്ങനെ വന്ന് ഒരു കോഴിയെ വളർത്തിയെടുക്കുമ്പോഴത്തെ ഒരു 150 രൂപ ചിലവാകും. ഒരു 2 കിലോ ഉള്ള കോഴി. അതെ, ഒരു 150 രൂപ ആവും. ഒരു 25 രൂപ പിന്നെ 4 കിലോ തീറ്റ, 4 കിലോ തീറ്റയും പിന്നെ കോഴിയുടെ വിലയും പിന്നെ നമ്മുടെ അധ്വാനം.
പിന്നെ ഈ കറണ്ട് ചാർജ് എന്ന് പറയുന്നത് സർക്കാരിൻ്റെ ഉണ്ട്. സബ്സിഡി എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഈ പൊല്യൂഷൻ നമ്മൾ മലിനീകരണ ബോർഡിൽ അപേക്ഷ കൊടുത്ത് അവിടുന്ന് ലൈസൻസ് എടുക്കണം. കൂടുതൽ കക്കുന്ന അകലമാണെങ്കിൽ അവർ വീടുമായിട്ട് എന്തോ അകലം വേണമെന്ന് അവർ പറയുന്നുണ്ട്. അവർ വന്ന് നോക്കി ചെയ്തോളാൻ പറയും. അത് കഴിഞ്ഞ് പിന്നെ നമ്മളും പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്ത് അതിൽ പഞ്ചായത്തിൻ്റെയും ഇതിന് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് സർക്കാരിൽ നിന്ന് കറണ്ട് കിട്ടും. സബ്സിഡി ആയിട്ട് കറണ്ട് വരും. വീടിൻ്റെ പകുതി ചാർജേ ഉള്ളൂ ഇതിന്. പിന്നെ മറ്റേ വീട്ടിലെ 4 രൂപ വന്നെങ്കിൽ 2 രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു 150 രൂപ ഒരു കോഴിക്ക് ചിലവാകുന്നുണ്ട്. നമുക്കിത് അപ്പോൾ എത്ര രൂപയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ലാഭമായിട്ട് വരും? നമുക്ക് വല്ലതും കിട്ടണമെങ്കിൽ ഒരു 180 രൂപയിലും ഒരു കോഴിയെ കിട്ടണം. അതായത് ഫാം റേറ്റ്. ഇപ്പം ഫാം റേറ്റ് നമുക്കൊരു 90 രൂപ 95 രൂപ നീക്കണം. അതായത് നമ്മുടെ ഫാം റേറ്റ്. ഫാം റേറ്റ് നിൽക്കണം. അതായത് അപ്പോൾ റീറ്റെയിൽ വില എപ്പോഴും ഫാം റേറ്റിനെക്കാട്ടി കൂടുതലാണ്. അത് 10-20 രൂപ കൂടുതലായിരിക്കും. നമുക്ക് ജോലിക്കാർക്ക് എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വല്ലതും കിട്ടണമെങ്കിൽ ഒരു 90-95 രൂപ നിൽക്കാമെങ്കിൽ നമുക്ക് വല്ലതും പ്രയോജനപ്പെടും. പ്രയോജനപ്പെടുന്ന പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മെനക്കേട് കൂടിയും കഴിഞ്ഞാൽ ഒരു ചെറിയ ലാഭം കിട്ടും എന്നുള്ളതേ ഉള്ളൂ. ഈ ചിലപ്പോൾ ഈ കൂട്ടി കിടക്കുന്നത് തന്നെ ചത്തുപോകും. പിന്നെ കൂട്ടത്തോടെ ചത്തുപോകും അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? എനിക്ക് ഞാൻ കൊണ്ടുവന്ന ഒരു പ്രാവശ്യം എനിക്ക് 300 കോഴികളെ അന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ ചത്തു. ഉടനെ ഞാൻ കമ്പനിയെ വരും അറിയിച്ചു. കമ്പനിക്കാർ ഉടനെ എനിക്ക് പിന്നെ 3 പക്കം വേറെ കോഴിയെ കൊണ്ടു തന്നു. അത് നല്ല കമ്പനികളെ കൊണ്ടു തരുവേ, അല്ലാതെ ഉടനെ അവർക്ക് തന്നെ ഡോക്ടർമാരെല്ലാം ഉണ്ട്. അവന്മാർ അന്ന് ചെയ്ത കോഴിയെ എല്ലാം എവിടെയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവിടെ എല്ലാം ഒരു ഡോക്ടർമാർ പോയി അന്വേഷിച്ച് അതിന് പറയാൻ എത്ര പോയെന്ന് വെച്ചാൽ അത്രയും കോഴി അതിനെ അവർ തന്നു. അപ്പോൾ നമുക്ക് ഇത്രയും വർഷമായിട്ട് ചേട്ടന് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? നഷ്ടമാണ്? അല്ല, നഷ്ടമില്ല. നമ്മുടെ വീട്ടിലൊക്കെ തന്നെ കടന്നു പോകും എന്നുള്ളതേ ഉള്ളൂ. എനിക്കല്ല അതിനകത്ത് നിന്ന് വലുതായിട്ടൊന്നും കിട്ടില്ല. ഇപ്പം നമുക്ക് ഒരു തൊഴിലുണ്ട് എന്നുള്ളതുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊക്കെ നടന്നു പോകും. ഈ നഷ്ടം വരുവാണെങ്കിൽ പിന്നെ അത് നികത്തി എടുക്കാനായിട്ട് ഒരു 2-3 വഴി. പിന്നെ ചിലപ്പോൾ നമുക്ക് 1-2 പ്രാവശ്യമായിരിക്കും ഒരാണ്ടി കിട്ടുന്നത് നമുക്ക് ലാഭം എന്ന് പറയുന്നത്. ചേട്ടൻ ഒരു വർഷം എത്ര ബാച്ച് കോഴികൾ ഇടാറുണ്ട്? ഞാൻ ഒരു കൂട്ടി ഒരു 4 പ്രാവശ്യം. ഒരു കൂട്ടി 4 പ്രാവശ്യത്തിൽ കൂടുതൽ ഒക്കത്തില്ല. 4-5 പ്രാവശ്യത്തിൽ കൂടുതൽ ഒക്കത്തില്ല. നമ്മുടെ ഈ കോഴി വില, ഈ കമ്പോള നിലവാരം നമുക്ക് മുൻകൂട്ടി അറിയാൻ പറ്റുമോ? ഇപ്പം പേപ്പറിനകത്ത് വരുന്നുണ്ട്, ദേശാഭിമാനിക്കകത്ത് വരുന്നുണ്ട്, പിന്നെ ചാനലിനത് കൈരളി. ചിലർ പറയും സീസൺ അനുസരിച്ചിട്ട് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇട്ട് കഴിഞ്ഞാൽ, അല്ലാന്നുണ്ടെങ്കിൽ ഉത്സവ സീസൺ നോക്കി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ലാഭകരമായിട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ അത് എത്രത്തോളം സത്യമാണ്? അതിലെന്ന് പറയുന്നത് ഈസ്റ്റർ കഴിയുമ്പോൾ നമുക്കൊരു വിലയുണ്ട്. ഈസ്റ്ററിൻ്റെയൊക്കെ ഒരു വിലയുണ്ട്. ഈ ഉണക്കാകുമ്പം പിന്നെ കുഞ്ഞുങ്ങൾ കുറവായിരിക്കും വീടിന്. കൂടുതൽ ആൾക്കാർ ഇടത്തില്ല. അതിനെന്ന് പറയുന്നത് ഒരു പരിധി കഴിയുമ്പം ഒരു അനക്കം വരും. അപ്പോൾ എപ്പോഴും കുഞ്ഞുവില കുറഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ഇപ്പോഴെന്ന് പറയുന്നത് ഇന്നത്തെ വില നോക്കുകയാണെങ്കിൽ ഒരു 190 രൂപ ഒരു കോഴിക്ക് കിട്ടിയാലേ മുതലാവത്തുള്ളൂ. ഇന്നത്തെ വില അനുസരിച്ച് 49 രൂപ ഇന്ന് കോഴിക്കുഞ്ഞു വില. പിന്നെ തീറ്റ എന്ന് പറയുന്നത് 124-125 രൂപയുടെ തീറ്റ ഇന്നുണ്ട്. അപ്പോൾ അതും ഇതും കൂടെ കൂട്ടി നോക്കാം. ഇപ്പോൾ നമുക്ക് ഈ ഒരു കോഴി വളർത്തല്ല നമുക്ക് കൂടുതൽ ലാഭകരമാക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? നമുക്ക് സ്വന്തമായിട്ടൊരു കട്ടിങ് കട ഉണ്ടെന്നുണ്ടെങ്കിൽ? കട്ടിങ് കട ഉണ്ടെങ്കിൽ അത് പിന്നെ പ്രത്യേകമായിട്ട് ലൈസൻസ് എടുക്കണം, അല്ലെങ്കിൽ നമുക്ക് കട കിട്ടണം. അങ്ങനെ വരുമ്പോൾ നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അങ്ങനെ വരുമ്പോൾ ഇതിനെക്കാട്ടും ഒരു 15 രൂപ കൂട്ടി അവർ കൊടുക്കുന്നത്. 15 രൂപ കൂട്ടി അവർ കൊടുക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി അവർക്ക്, അല്ലെങ്കിൽ അവർക്കൊന്നും കിട്ടത്തില്ല. ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി നമ്മുടെ 7 രൂപ കൂട്ടി അവർ കൊണ്ട് കടയിൽ കൊടുക്കുന്നത്. നമ്മുടെ ഇപ്പം 90 രൂപയ്ക്ക് പിടിക്കാമെങ്കിൽ അവർ 97 കൊടുക്കും. അതിനെക്കാട്ടി 15 രൂപ കൂട്ടി അവർ കട്ട് ചെയ്ത് കൊടുക്കും. പക്ഷേ കട്ടിങ് കടക്കാർക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ലല്ലോ ഏട്ടാ. കട്ടിങ് കടക്കാർക്ക് ഒരിക്കലും നഷ്ടം വരത്തില്ല. കട്ടിങ് കടക്കാർക്കും നഷ്ടം വരത്തില്ല, ഈ കൊണ്ടു കൊടുക്കുന്ന പാർട്ടിക്ക് നഷ്ടം വരത്തില്ല. എപ്പോഴും കർഷകന് മാത്രമേ നഷ്ടം വരും. നമ്മൾ നഷ്ടം വന്നു കഴിഞ്ഞാൽ ഫുള്ള് കർഷകൻ തന്നെയാണ്. മൊത്തം നഷ്ടം വരുന്ന മൊത്തം കർഷകന് കഷ്ടപ്പാടും നമുക്ക് തന്നെയാണ് വരുന്നത്. ചേട്ടാ പലരും പറഞ്ഞിട്ടുണ്ട് ബ്രോയിലർ കോഴികൾക്ക് നമ്മൾ തൂക്കം വെക്കാൻ വേണ്ടി നമ്മൾ കർഷകർ ഇഞ്ചക്ഷൻ അല്ലാതെ ഈ സ്റ്റിറോയിഡ് പോലെ കാര്യങ്ങൾ ചേർക്കാറുണ്ട്. അത് എത്രത്തോളം സത്യമാണ്? അതെന്ന് പറയുന്നത് ഇത് പ്രത്യേക സൈസ് കോഴിയായിരുന്നു. ഇത് പ്രത്യേക സൈസ് കോഴി. പിന്നെ അതിനെന്ന് പറഞ്ഞാൽ ഇത്ര ദിവസം ആകുമ്പോഴത്തേക്ക് അതിൻ്റെ ആ വെയിറ്റ് വരും. ചിലയിടത്ത് 2.5 കിലോ വരും, ചിലയിടത്ത് 2 കിലോ വരും, 1.25 കിലോ കുറയത്തില്ല കോഴി. പിന്നെ ഇതെന്ന് പറഞ്ഞ് ഈ വലിയ കമ്പനിക്കാർ പറയുന്നത് സത്യമാണ്. അവർ ഇത് വാക്സിൻ കൊടുക്കും. പിന്നെ
കൊടുത്ത് വെയിറ്റ് വരത്തക്കുള്ള രീതി. അവരെന്ന് പറയുന്നത് പിന്നെ 30-35-38 ദിവസം ആകുമ്പോഴത്തേക്ക് അവർ കോഴിയെ പിടിച്ചു കഴിയും. പിന്നെ അവർ 30 ദിവസം കഴിയുമ്പോൾ അത് ഇഞ്ചക്ഷൻ കൊടുക്കും. നമ്മുടെ ഇവിടുത്തെ കോഴി, നമ്മുടെ ചെറുകിട കർഷകരുടെ കോഴിയും ഈ കമ്പനിക്കാരുടെ കോഴി എടുക്കുന്ന ഭയങ്കര വ്യത്യാസമുണ്ട്. അതിനെ കഴിക്കുന്നവർ തന്നെ പറയും പിന്നെ കഴിക്കുന്ന രുചി വ്യത്യാസമുണ്ട്. നമ്മുടെ വേറൊരു പക്ഷേ ഈ വലിയ കമ്പനിയിൽ നിന്ന് വരുന്ന കോഴികൾ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. അതിന് രുചി വ്യത്യാസമുണ്ട്. ചേട്ടാ, പുതിയതായിട്ടൊരു കർഷകൻ ഈ ഒരു ബ്രോയിലർ ഫാമിങ്ങിനോട് വരുമ്പം അത് ലാഭകരമായിട്ട് ചെയ്യണമെന്നുണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മൾ ഒരു ഷെഡ് കൊണ്ട് കാര്യം നടക്കത്തില്ല. ഒരു ഷെഡ് കൊണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൂട്ടിലെന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ച് കഴിഞ്ഞിട്ട് അതിനെ കഴുകി വൃത്തിയാക്കി ഒരാഴ്ച കഴിഞ്ഞിട്ട് അടുത്ത ഇടാം. അന്നേരം ചിലപ്പോൾ അങ്ങ് വില കുറയും. പിന്നെ അന്നേരം കയ്യിൽ നിന്ന് പൈസ പോയെന്നിരിക്കും. അതേ സമയം 2 കൂടുണ്ടെങ്കിൽ ഒരു കൂട്ടിയിട്ട് ഒരു പകുതി ആകുമ്പോഴത്തേക്ക് അടുത്ത കൂട്ടിൽ വിട്ട് ഇങ്ങനെ മാറി മാറി ഇട്ടുകൊണ്ടിരിക്കാമെങ്കിൽ മിനിമം അപ്പോൾ എത്ര കോഴി വെച്ച് തുടങ്ങുന്നതായിരിക്കും നല്ലത്? ഒരു 500 കോഴി പിന്നെ കുറയാതെ, ഒരു 500 കോഴി കുറയാതെ ആദ്യം തുടങ്ങുന്നത്. അതിനെപ്പറ്റി എല്ലാം അറിഞ്ഞിട്ട് പിന്നെ കൂടുതൽ വളർത്തുക പിന്നെ എന്നുള്ളതേ ഉള്ളൂ. ചേട്ടൻ ഇതിനെപ്പറ്റി എന്തെങ്കിലും ട്രെയിനിങ് കാര്യങ്ങളും ലഭിച്ചിട്ടുണ്ടോ? എനിക്ക് നേരത്തെ ഈ മുട്ടക്കോഴി ഉണ്ടായിരുന്നു. 30-35 വർഷം മുമ്പ് ഞാൻ മുട്ടക്കോഴി ഒരു കൃഷി ചെയ്യായിരുന്നു. അതായത് നമ്മുടെ ചെങ്ങ് ഹാച്ചറിൽ നിന്ന് ഞാൻ പറ്റി അന്ന് 10-200 കോഴി ഞാൻ വളർത്തി മുട്ടക്കോഴി. അത് ഒരു വർഷം കഴിയുമ്പോൾ അങ്ങനെ എനിക്ക് കുറേ അറിയാമായിരുന്നു അത് പറ്റി. അങ്ങനെ ഇത് ഞാൻ ചെയ്തത്.